Guys, welcome back to my channel Sport Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മസാല കറിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മസാല കറിയാണ്. അതിനു വേണ്ടി ഞാനിവിടെ 1 കിലോ മീൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫസ്റ്റ് മാരിനേഷൻ ചെയ്യാം. ഒരു പാത്രം എടുക്കാം. 1 ടേബിൾ സ്പൂൺ നമുക്ക് സോൾട്ട് ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് സോൾട്ട് ഒഴിച്ചിട്ടുണ്ട്. 1 സ്പൂണ് കുരുമുളക് പൊടി, ഹാഫ് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ നമുക്ക് ഫിഷ് മസാല വെച്ചിട്ട് കൊടുക്കാം. 2 സ്പൂണാണ് ഫിഷ് മസാല. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫിഷിനകത്ത് മാരിനേഷൻ ചെയ്യാം. മസാല എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്. അതേപോലെ കട്ടിയായിരുന്നെങ്കിൽ കുറച്ച് നമുക്ക് 1 സ്പൂൺ വരെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മസാല ഒന്ന് ലൂസാക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് മീനിട്ട് കൊടുക്കാം. എല്ലാം മീനിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് മിക്സ് ആക്കിയെടുക്കാം. മസാല മീനിനകത്ത് മസാല ഒക്കെ നമ്മൾ മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിൻ്റെ ഗ്രേവി റെഡിയാക്കി എടുക്കാം. ഇവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ ഇട്ട ഓയിൽ. ഓയിൽ ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. ചെറിയ പീസാണ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറുതാക്കി കട്ടാക്കി ഇതിനകത്ത് വെച്ചിട്ട് കൊടുക്കാം. ഒരു 10 അരി വെളുത്തുള്ളി ഇട്ടാൽ 10 അരിയുമ്പോൾ ഇതിനൊക്കെ നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു ചെറിയ ബോൾക്കാം. ചെറിയ ബോളുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ചെറിയ ഉള്ളി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് 2 വലിയ സവോള ഞാൻ ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ഇതുവരെ ഒന്ന് വെളിച്ചെണ്ണ മിക്സാക്കി കൊടുക്കാം. സവോള അതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റ് ആക്കി എടുത്താൽ മതി കേട്ടോ. അധികം ബ്രൗൺ ആക്കണ്ട. അത് ഇതുപോലെ ആയാൽ മതി. സവോളയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആയിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഞാനിവിടെ 4 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ടാക്കിയിട്ടുണ്ട്. അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഇതിനകത്ത് നമുക്കിപ്പോൾ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇടണം. നമ്മൾ മീനിനകത്തുനിന്ന് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. തക്കാളി വരെ സോഫ്റ്റ് ആവാനായിട്ട്. അതിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ സോഫ്റ്റ് ആക്കി എടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് 1 സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകമാണ്, പെരുംജീരകമാണ്. ഇതിൻ്റെ കൂടി നമുക്കൊരു 1/2 സ്പൂണ് മഞ്ഞളിട്ട് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി മിക്സാക്കി കൊടുക്കാം. ഫ്ലെയിമൊന്ന് ചെറുതാക്കി വെക്കണം കേട്ടോ. ഇതിനകത്ത് നമുക്ക് 2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ. നമ്മുടെ ഗ്രേവി നല്ല കളറാവാൻ വേണ്ടിയിട്ട് 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 4 സ്പൂണ് നമ്മുടെ സാധാരണ മുളക് പൊടി, ഒരു 4 സ്പൂണ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളെ എരിവ് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതും നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്നും മീഡിയം ആക്കിയാൽ മതി. ഇതിനൊപ്പം നമുക്ക് ഒരു 4 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഇതിനകത്ത് മിക്സാക്കി കൊടുക്കാം. ഇതിന് പച്ചമണം പോകുന്ന വരെ കൊടുക്കാം. മസാല ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറാക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം. ഗ്രേവിക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്.
ഫുൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിൽ ജാർ എടുത്തിട്ട് തേങ്ങാപ്പാൽ എടുക്കാം. അപ്പോൾ തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ ജാരത്തിന് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കാം. കറിക്ക് വേണ്ടി ആവശ്യമായ തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. മസാല നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. നമുക്കൊരു മിക്സി ജാറിലിട്ട് ഇട്ടിട്ട് അത് പേസ്റ്റാക്കി എടുക്കാം. മസാല ഒക്കെ നമുക്ക് മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ പേസ്റ്റാക്കി എടുക്കാം. പേസ്റ്റ് കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ തേങ്ങാപ്പാലിനകത്ത് മിക്സാക്കി കൊടുക്കാം. ഇത് നമുക്കിപ്പോൾ തേങ്ങാപ്പാലിനകത്ത് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഗ്യാസ് ഓഫാണ്, ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല. നമുക്ക് ഇതിന് മസാല നല്ലപോലെ തേങ്ങാപ്പാലിനകത്ത് മിക്സാക്കി കൊടുക്കാം. മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിന് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ജാറിനകത്ത് കുറച്ച് മസാല ഉണ്ട്. നമുക്ക് ഇതിനകത്ത് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്ത് മിക്സ് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമായി പുളി എടുക്കാം. ഇതിനകത്ത് നമുക്കത് പുളിവെള്ളം ഇട്ട് കൊടുക്കാം. പുളിവെള്ളം ഈ ജാറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായി പുളി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര പുളി വേണം ഇത് നല്ലപോലെ നമുക്ക് ജാറിനകത്ത് ആക്കിയിട്ട് ഇതിനകത്ത് ഗ്രേവിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവിനകത്ത് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒഴിക്കണ്ട. നല്ല ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓൺ ആക്കിയിട്ട് എല്ലാം വിട്ട് നമുക്ക് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യം തോന്നുന്നുണ്ടെങ്കിൽ വെള്ളം മാത്രം ഇതിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രേവി തിക്ക തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതാക്കിയിട്ട് മൂടി വെച്ചാൽ മതി. ഫുള്ളായിട്ട് കവർ ചെയ്യേണ്ട, ചെറുതാക്കിയിട്ട് മൂടി വെച്ചാൽ മതി. ഇതൊന്ന് കൂട്ടാനൊന്ന് തിളക്കട്ടെ. ഗ്രേവി കൂടെ നല്ലപോലെ ബോയിൽ ആക്കിയിട്ടുണ്ട്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. കേട്ടോ. മിക്സ് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. 2 മിനിറ്റ് നല്ലപോലെ തിളച്ചോട്ടെ. കൂട്ടാൻ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മീനിൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നായിട്ട് മീനിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. മീനിൻ്റെ എല്ലാ പീസസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേവിനകത്ത് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് മസാല നമ്മൾ മാരിനേറ്റ് ചെയ്ത മസാല ഉണ്ട്, അത് ഇതുകൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കട്ടെ. ഇത് നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഗ്രേവിനകത്ത് മീനൊന്നും നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. മീൻ നല്ലപോലെ ഗ്രേവിനകത്ത് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതാക്കിയിട്ടൊന്ന് മൂടി വെക്കാം. മൂടി വെക്കാം. ഒന്ന് തിളച്ചോട്ടെ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി നല്ലപോലെ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്നും മീഡിയമാക്കി കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചതുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇതിനൊപ്പം തന്നെ നമുക്ക് ഒരു 1/2 സ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ടാൽ 1/2 സ്പൂണ് ഇട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂണ് ഫിഷ് മസാല കേട്ടോ. ഒരു 1/2 സ്പൂൺ ഫിഷ് മസാല ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കട്ടാക്കിയിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കട്ടാക്കണം, ജസ്റ്റ് ഇതുപോലെ കട്ടാക്കിയിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കൊരു 1/2 സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ ഇതെല്ലാം കൂടി നന്നായിട്ട് ഗ്രേവിനകത്തൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചിയും കുരുമുളക് പൊടിയും പെരിഞ്ജീരക പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഫിഷ് മസാല ഇത് നല്ലപോലെ ഇതിനകത്ത് മിക്സ് ആക്കി കൊടുക്കാം. ഇവിടെ മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് 2-3 മിനിറ്റ് മീൻ ഇതിനകത്ത് ഒന്നും ആവട്ടെ കേട്ടോ. മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ലാസ്റ്റ് സ്റ്റെപ്പ് കൂടി ഉണ്ട്, അത് ചെയ്തെടുക്കാം. കടായി വെച്ചിട്ടുണ്ട്. അതിനകത്ത് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഇട്ടിട്ടുണ്ട്. അത് ഓയിൽ ചൂടായിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ഉലുവ മതി. അത്ര കുറച്ച് ഉലുവ, അധികം വേണ്ട. ഉലുവ പൊട്ടി വരുമ്പോൾ അതിനകത്ത് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കട്ടാക്കിയിട്ടുണ്ട്. അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയൊന്ന്
ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് ഇതിനകത്ത് മിക്സാക്കി കൊടുക്കാം. ബ്രൗൺ കളർ ആവട്ടെ. ഫുള്ളി ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയ ശേഷം നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നമ്മളെ ഗ്രേവിക്ക് നല്ല റെഡ് കളർ ആവാനിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്ത് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഗ്രേവിനകത്ത് ഇട്ട് കൊടുക്കാം. നമുക്കത് മൂടി വെക്കാം. ഗ്രേവി ഇപ്പോൾ എടുക്കണ്ട. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫിഷ് കറി സെർവ് ചെയ്യാം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഫിഷ് മസാല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സർവിങ് ബോളിലേക്ക് മാറ്റാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഫിഷ് കറിയാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫിഷ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വിഭവത്തിൽ കാണാം. അതിലേക്ക് ബൈ ബൈ. അസ്സലാമു അലൈക്കും.